ഗ്രാമം എന്ന വിഷയത്തിൽ ജി ശങ്കരക്കുറുപ്പിൻ്റെ ഗ്രാമസന്ധ്യ എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. വേലയിൽ വേർത്ത വേനൽ ചൂടിനാൽ വേവും ഗ്രാമഭാലത്തിൽ സായം സന്ധ്യ പുരട്ടി സുഖലേപം പുല്ലുകളുണങ്ങി വക്കിടിഞ്ഞും കലിങ്കിൻ്റെ കല്ലുകൾ നിരങ്ങിയും വളഞ്ഞ ചരൽപാത അലസം കിടക്കുന്നു. നഗ്നമാം പാടത്തിൻ്റെ അരയിങ്കൽ നിന്നൂർന്നു വീണുപോമരഞ്ഞാണം. നഗ്നമാം പാടത്തിൻ്റെ അരയിങ്കൽ നിന്നൂർന്നു വീണുപോ അരഞ്ഞാണം. നല്ല കാലത്താ പാതയ്ക്ക് ഇരുവക്കിലും നിന്ന് ചില്ലയാൽ കരം കോർത്തു സല്ലപിച്ചിരുന്നാലും കാലുകൾ കുഴഞ്ഞോർക്കും നെറ്റി വേർത്തൊലിച്ചോർക്കും ചേലിൽ നെയ്തിടും തണലിരിക്കാൻ വിരിച്ചാലും ആമനം കുളിർന്ന സൽക്കാരത്തിൽ പൊങ്ങിപ്പോന്ന മാമരങ്ങൾ തൻ കൂട്ടുകുടുംബം വേരറ്റുപോയി. ആരുവേ പൊന്നുണ്ടതിൻ കൈപ്പെഴും പഴം കൊത്തിക്കാരുവാൻ കലമ്പുകയാണു കാക്കകൾ തമ്മിൽ. ആരുവേ പൊന്നുണ്ടതിൻ കൈപ്പെഴും പഴം കൊത്തിക്കാരുവാൻ കലമ്പുകയാണ് കാക്കകൾ തമ്മിൽ. ആകവേ വലഞ്ഞൊര വഴിഞ്ഞെട്ടിടും മാറും പോകയാണേതോ കാളവണ്ടിയൊന്നുലഞ്ഞാടി. ഉന്തി നിൽക്കുമ കാളക്കണ്ണുകൾ തിളങ്ങുന്നുണ്ട്. അന്തിവെട്ടത്തിൻ കൊമ്പിൽ മണികൾ കിണുങ്ങുന്നു. കുന്നുപോൽ വൈക്കോൽ കേറ്റി വെച്ചിരിപ്പതിൻ നോവും തന്നുടെ പുറം ചാരി ഇരിക്കും കൃഷിക്കാരൻ. മൂക്കുവള്ളിമേൽ ചൂരൽ ചാട്ടമേൽ ഞരമ്പെഴുന്നോരു കൈയുറയ്ക്കാതെ ഉള്ളിലൊരാഘാതത്തിൻ നാളത്തെ കൊളുത്താതെ പൊള്ളിയും പുകഞ്ഞുമാ പടുപാവത്തെ പോലെ ചില്ലുപൊട്ടിയും പുക പിടിച്ചും തൂങ്ങുന്നുണ്ട് കല്ലുറാന്തല കട്ടവണ്ടിതൻ മുഖത്തണ്ടിൽ. കാലമാ വിളക്കെടുത്തിടാനും കൊളുത്താനും ആലസ്യം വലിച്ചെറിഞ്ഞില്ലല്ലോ വണ്ടിക്കാരൻ. ഉഴുത നിലത്തിലെ കട്ടകൾ ഉടയ്ക്കുവാൻ ഉഴറും നാട്ടും പുറക്കാരികളാ പെണ്ണുങ്ങൾ. തന്നെത്താൻ പറകയാണിങ്ങനെ ഉറങ്ങിയാൽ എന്നെത്തുമെത്തേണ്ടുന്ന ദിക്കിലീ കൃഷിക്കാരൻ. തന്നെത്താൻ പറകയാണിങ്ങനെ ഉറങ്ങിയാൽ എന്നെത്തുമെത്തേണ്ടുന്ന ദിക്കിലീ കൃഷിക്കാരൻ.